ഹലോ ഗായ്സ്, വാഹൻ വ്ലോഗ്സിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് തൃശ്ശൂരാണ്. തൃശ്ശൂര് ഞാൻ മുമ്പ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും, അരുൺ ചേട്ടൻ്റെ കൂടെയുള്ള വീഡിയോ. അപ്പോൾ ഇന്നും അരുൺ ചേട്ടൻ്റെ കൂടെ തന്നെയാണ്. അപ്പോൾ അരുൺ ചേട്ടാ, നമ്മൾ ഇന്നിപ്പോൾ എങ്ങടാ പോണേ? നമ്മള് ആദ്യത്തെ കേസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ എന്റെ അടുത്ത് രണ്ടു മൂന്ന് ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് സെൽറ്റോസ് ഒന്ന് റിവ്യൂ ചെയ്യണം, ഷോറൂമുകാർ തന്നില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഒന്നും പറഞ്ഞില്ല, ചേട്ടാ ഒന്നും നോക്കണ്ട എന്ന് പറഞ്ഞ് രാവിലെ തന്നെ എനിക്ക് വണ്ടി കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ പോയിട്ടിരിക്കുന്നത് ഇതേപോലെ തന്നെ നമുക്ക് ടെസ്റ്റ് ഡ്രൈവ് ചോദിച്ചിട്ട് തരാത്ത ഒരു ഷോറൂമിലേക്കാണ്. അതായത് MG ഹെക്ടറിന്റെ ഷോറൂമിലേക്ക്, ഷോറൂമിലേക്കാണ്. ഇവിടെ ഏകദേശം ഒരു 15 കിലോമീറ്റർ അപ്പുറത്താണ് ഷോറൂം. അപ്പൊ അവിടെ പോയിട്ട് നമ്മൾ അതും കൂടെ ഒന്ന് ജസ്റ്റ് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യും, അതിനുശേഷം ഈ ഒരു വണ്ടിയുടെ റിവ്യൂ. അതാണ് ഒരു മാസം നമ്മൾ വെയിറ്റ് ചെയ്ത് വന്നിട്ട് അവര് വിളിച്ചിട്ടൊന്നുമില്ല. അപ്പൊ നമ്മൾ ജസ്റ്റ് എന്താണ് കാര്യങ്ങൾ എന്ന് അറിയാൻ വേണ്ടി പോവാണെങ്കിൽ, അവിടെ പുതിയ വണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഈ ഒരു വീഡിയോ കൂടെ അവര് കാണിക്കാം. അപ്പൊ കാണിച്ചോടക്കാം. അപ്പൊ ഷോറൂമിലൊക്കെ പോയിട്ട് അപ്പൊ നമുക്ക് ഷോറൂമിലെത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് കാണാം. അപ്പൊ ഗായ്സ്, നമ്മൾ തൃശ്ശൂര് പാലേക്കരയിലുള്ള MG ഷോറൂമിൽ എത്തിയേക്കാണ്. നമുക്ക് വണ്ടി തരുമോ ഇല്ലയോന്നും നമുക്ക് അറിയില്ല. അപ്പൊ ഞങ്ങളും ജസ്റ്റ് എന്താണ് തരാത്തതിന്റെ കാരണം എന്ന് അറിയാൻ വേണ്ടിട്ടാണ് ഇപ്പൊ നമ്മൾ വന്നിരിക്കുന്നത്. അപ്പൊ നമ്മള് എന്തായാലും അവിടെ ചെന്ന് ചോദിച്ചു നോക്കാണ് ആയിരിക്കും അവരുടെ മറുപടി എന്നുള്ളത് ഞങ്ങള് കേട്ടതിന് ശേഷം നിങ്ങൾക്ക് പറഞ്ഞു ബാക്കി പറഞ്ഞുതരാം. നമ്മള് നടന്ന് കയറുന്നത് ഇവിടെ നമ്മുടെ MG ഹെക്ടറിന്റെ റെഡ് കളറ് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അരുൺ ചേട്ടന്റെ നിന്നിട്ട് ഉള്ളേക്കാരണോ വേണ്ടെന്നുള്ള നിപ്പില് നിക്കാണ്. ഏതിനാണ് കേറണ്ടെന്ന് അറിയില്ല. അപ്പുറത്തെ പക്ഷേ വീഡിയോ കൊടുക്കണമെന്ന് അറിയില്ല. ഗ്ലാസ്റ്റർ ആണ് ഇപ്പൊ നമ്മുടെ ഫ്രണ്ടില് കിടക്കണ. നമ്മള് പുതിയതായിട്ട് എടുക്കാൻ പോണോ വേണ്ടി ഒരുമാതിരി കൊച്ചു പിള്ളേരെ മാസ്ക് ഒക്കെ വെച്ച് നടന്നേക്കണ. പ്ലസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എഡിഷൻ ആണ് കേട്ടോ. ഇതിന്റെ വിലയും കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിക്കാം. കാണാനൊക്കെ അത്യാവശ്യം ലുക്ക് ഉണ്ട്. നമ്മളിത് MG ഹെക്ടറിന്റെ ഉൾഭാഗത്തേക്കാണ് ഇത് പോണത്. ഹെക്ടർ പ്ലസ് അങ്ങനെ നമ്മൾ ചോദിച്ചു, അവര് തന്നു. ജസ്റ്റ് ഇപ്പൊ വാക്കുറണ്ട് കാണിക്കണേ. ടെസ്റ്റ് ഡ്രൈവ് അവര് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഓ, ഇത് വൺ സെറ്റപ്പ് ഇട്ടാ. ഇതൊക്കെ നോക്കിയാൽ ശരിക്കും ഒരു ഐപാഡ് പോലെ അല്ലേ? അത്രയും വലുപ്പുണ്ട് ഇതിന്റെ ആ ഒരു ഇൻഫർടൈൻമെന്റ് സിസ്റ്റത്തിന്റെ ഒരു LCD സ്ക്രീനിന് മാത്രം. LED സ്ക്രീൻ അല്ലേ, LED മാത്രം. അതേപോലെ തന്നെ ഇതിന്റെ മീറ്ററും കാര്യങ്ങളൊക്കെ ഈ ഒരു തരത്തില് ഫുള്ളി ഡിജിറ്റൽ ആയിട്ടാണ് ശരിക്കും വന്നിട്ടുള്ളത്. പക്ക ഒരു LCD ഡിസ്പ്ലേ അല്ലേ. സ്റ്റാർട്ട് ചെയ്ത് നോക്കിയേ. സ്റ്റാർട്ട് ചെയ്യണം. വണ്ടി ഓഫ് അല്ലടാ. വണ്ടി ഓണായാലും സൺറൂഫിന്റെ ആയിട്ടുള്ള വണ്ടി സ്റ്റാർട്ടിങ്ങിലോ. ഇതാണ് നമ്മുടെ ഹെക്ടറിന്റെ കീറ്റാ. അങ്ങനെ നമ്മള് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. എനക്കില്ല എഞ്ചിന്റെ ഭാഗത്ത് നിന്ന് ഓണായില്ലേ വണ്ടി സ്റ്റാർട്ടില്ല. നമുക്കാണ്ട് EV കേറിയ പോലെ ഒരു ചെറിയൊരു വൈബ്രേഷൻ എങ്ങനെ ആവാർന്നു. ഇതാണ് സൺറൂഫ് എന്ന് പറയുന്നത്. സാധനം വേറെ ലെവലാണ് കേട്ടോ. ഈ റേറ്റിന് ഇത്രയും ക്വാളിറ്റി തരുന്നത് ചിലപ്പോ ഈ വണ്ടി തന്നെയായിരിക്കും. വേറെ ഞാൻ ഓടിച്ചേല് വെച്ചിട്ട് ഇപ്പൊ ക്രെറ്റ് ആണെന്നാലും നമ്മൾ ആ ഉള്ളിൽ കേറിയിരിക്കണ ഒരു ഫീൽ ഉണ്ടല്ലോ. അത് ഈ ഒരു വണ്ടിയിൽ വേറൊരു ലെവല് വൈബ്രേഷൻ. നമ്മൾ ഒരുപാട് ഉയരത്തിൽ ഇരിക്കണ ഒരു പ്രതീതി നമുക്ക് കിട്ടും. അരുൺ ചേട്ടാ നേരത്തെ പറഞ്ഞപ്പോ പെട്ടെന്ന് കത്തിയില്ലേ, പക്ഷെ ഇവിടെ വന്നിട്ട് ഇതിൽ കേറി ഇന്നിപ്പോ മനസ്സിലായി എന്താണ് ഇരിക്കണ പോലും. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കാറിന്റെ ഒരു ലെവലിക്ക് ഇരിക്കണ എന്തൊരു ഫീലിംഗ് ആണ്. പിന്നെ ഇതിന്റെ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ താഴ്ത്തണമെങ്കിൽ ഇലക്ട്രോണിക്കലി അഡ്ജസ്റ്റ്മെന്റ്സും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ഇവിടെ സീറ്റ്. പിന്നെ ഇൻഫിനിറ്റിയുടെ സ്പീക്കേഴ്സും ട്യൂട്ടേഴ്സ് ഒക്കെയാണ് വന്നിട്ടുള്ളത്. അതന്നെ ഒരു സംഭവം. കേറിയിരിക്കുമ്പോ തന്നെ ഈ ഒരു സംഭവം കണ്ടപ്പോ തന്നെ ഭയങ്കര ഒരു സന്തോഷം. ഇത്രയും വലിയൊരു സാധനം, വേറെ സ്വിച്ചുകളോ കാര്യങ്ങളോ ഒന്നും കാര്യമായിട്ടില്ല. വേറെ ഫങ്ഷൻസ് ഇതിലാണല്ലേ, ബാക്കി ഫീച്ചേഴ്സ് ഫുൾ ഇതിലാണ് ഇരിക്കുന്നത്. സിക്സ് സ്പീഡ് ഗിയർ ബോക്സ് ആണ് ഇതിൽ വന്നിട്ടുള്ളത്. പിന്നെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ടോട്ടലി കംപ്ലീറ്റ് ആയിട്ട് എന്തായാലും ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ രണ്ടുപേരും കൂടെ പറയുന്നതായിരിക്കും.
പിന്നെ ഇതൊക്കെയാണ് ശരിക്കും ഇതിൻ്റെ ഇൻറ്റീരിയർ എന്ന് പറയുന്നത്. ഈ പക്ക പ്രീമിയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും നല്ലൊരു ക്വാളിറ്റിയിലാണ് ഇതൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ വന്നിട്ടുണ്ട് അത്തരത്തിലുള്ള കുറച്ച് സംഭവങ്ങൾ. ഇതൊക്കെ ലെതർ ഫിനിഷ് ആണ് ഇടാ. ഈ വണ്ടിയുടെ ഓൺ റോഡ് റേറ്റ് എത്ര പറഞ്ഞാ? 23 ലക്ഷത്തിന് അടുത്ത്. 21 ലക്ഷം. ഇത് 6 സീറ്റർ വരുന്നുണ്ട്, അത് 7 സീറ്റർ വരുന്നുണ്ട്. എന്നിട്ട് ഇത്ര പ്രൈസ് ഉള്ളാ. അപ്പൊ ആ പ്രൈസിന് ഇത് ബെസ്റ്റ് ആണ്. അതുകൊണ്ടാണ് ഞാൻ ഇതും കൂടെ ഓടിച്ചിട്ട് വേറൊരു വണ്ടി വാങ്ങണം എന്ന് വിചാരിച്ചത്. ഹാരിയറിനെ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഒരുപാട് സൗകര്യം, ഒരുപാട് സ്പേസ്, ഒരുപാട് ഫീച്ചേഴ്സ്. എനിക്ക് തോന്നിയ കുറച്ച് ഓവർ പ്രൈസിലാണ് വണ്ടി. ഇല്ലാണ്ട് ഞാൻ ആ ഒരു ബ്ലാക്ക് എഡിഷൻ, ഡാർക്ക് എഡിഷൻ ഏകദേശം 25 ലക്ഷത്തിന് മേലെ വരുന്നു. അപ്പൊ ആ ഒരു കേസ് പറയുമ്പോ എനിക്ക് ഈ വണ്ടിയാണ് കുറച്ചുകൂടി ഇഷ്ടമായത്. പിന്നെ ഇതില് നമുക്ക് എം ജിയുടെ സെയിം എഞ്ചിൻ ആണ്, മറ്റേ ഇതില് ഫിയറ്റൊക്കെ വെച്ചാലും ഇതില് സെയിം അവരുടെ എഞ്ചിൻ ആണ് വന്നിട്ടുള്ളത്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാനുവൽ ആണ് ഈ ഒരു വണ്ടി. പിന്നെ ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ഒരു വേരിയന്റ് കൂടി വന്നിട്ടുണ്ട്. ഗ്ലോ ബോക്സ് വെന്റിലേറ്റർ ഒന്നല്ല, ലൈറ്റും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഇവിടെ ഒരു ലെതർ ഫിനിഷും കാര്യങ്ങളൊക്കെ, ഇവിടെ ഒരു ബ്രഷ്ഡ് അലുമിനിയം ഫിനിഷ്, എയർ ബാഗ്സിന്റെ സാധനം. പിന്നെ മൊത്തം ഇതിന്റെ കൺട്രോൾസ് വരുന്നത് ഇതേ ഇതിന്റെ ഉള്ളിലാണ് കേട്ടോ. അതില് വേറെ നമ്മളൊന്നും പറയാ. പിന്നെ സ്റ്റീറിംഗിന് മോഡ് സെലക്ഷനും ക്രൂയിസ് കൺട്രോളും ഉണ്ട്. അതൊക്കെ നോക്കി പഠിച്ചേരുമ്പോ ഒരു നേരെ എടുക്കും. അപ്പൊ നമ്മള് കേറിയിരുന്നിട്ട് കാണുന്ന ഒരു സംഭവം നമ്മള് പറയണത്. ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂ എന്തായാലും വരും, ചാനലിൽ കാണാം. അപ്പൊ നമുക്ക് ഇതിന്റെ ബാക്ക് റോയൽ കോണി ഒന്ന് കേറിയിരിക്കാം ജസ്റ്റ്. അതും അത്യാവശ്യം ക്വാളിറ്റി തരുന്ന സീറ്റുകളും കാര്യങ്ങളും തന്നെയാണ് ഇതിൽ വന്നിട്ടുള്ളത്. പിന്നെ ഇവിടെ AC വെൻസ് വന്നിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു 5 വോൾട്ട് 2 ആമ്പിയറിന്റെ ചാർജിങ് സോക്കറ്റ് വന്നിട്ടുണ്ട്. ബാക്ക് സീറ്റും അത്യാവശ്യം ഫുള്ള് ഇരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയില്ല. അതായത് എനിക്ക് എന്നെ പോലുള്ള ഹൈറ്റുള്ള ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റും എന്ന് എനിക്കറിയില്ല. പിന്നെ ഇവിടെ AC വെൻസ് വന്നിട്ടുണ്ട്, കപ്പ് ഹോൾഡർ വന്നിട്ടുണ്ട്, അവിടെ ഒരു ചാർജിങ് സോക്കറ്റ് വന്നിട്ടുണ്ട്, അങ്ങനെ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. വേറൊരു സംഭവം ഇത് ഫുള്ള് ഫോൾഡ് ചെയ്ത് വെക്കാം. ഇവിടെ ചെറിയൊരു ലാമ്പ് വന്നിട്ടുണ്ട്. പിന്നെ ഇതിൽ കുറെ അധികം ഫീച്ചേഴ്സ് പറയാനുണ്ട്, നമ്മള് ജസ്റ്റ് ഒരു വോക്ക് റണ് മാത്രമേ ചെയ്യുന്നുള്ളൂ. പിന്നെ ഇവിടെ ബട്ടൺ ഉണ്ട് നമുക്ക് ക്ലോസ് ചെയ്യണമെങ്കിൽ, അല്ലാണ്ട് തന്നെ കാലം കൊണ്ട് ആക്കി കഴിഞ്ഞാലും ഇത് ക്ലോസ് ആവും. ഗൈസ് അപ്പോൾ ആകെ ഞങ്ങൾ കൺഫ്യൂഷനിലാണല്ലേ, 7 സീറ്റർ ആണോ 6 സീറ്റർ ആണോ. അപ്പൊ 6 സീറ്റർ എടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ കുറച്ച് ഓപ്ഷൻസ് കുറവായിരിക്കും, ഒരു സീറ്റ് കുറവായിരിക്കും. 7 സീറ്റർ എടുത്തിട്ടുണ്ടെങ്കിൽ ഓപ്ഷൻസിലും അതിലെ ഫീച്ചേഴ്സിന് നല്ല വ്യത്യാസമുണ്ട്. ഇപ്പൊ നമ്മുടെ ആ ഒരു മീറ്റർ എടുത്ത് നോക്കണ സമയത്ത് വരെ ഇതിൽ അനലോഗും അതില് ഫുള്ളി LCD ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. പിന്നെ കളർഫുൾ അല്ല ഇതിന്റെ മീറ്റർ, അതിന് മാത്രം അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളല്ലേ. ചെറിയ ചെറിയ ഫീച്ചേഴ്സ് കുറവാണെങ്കിലും വന്നിട്ടുള്ളൂ, എന്നാലും സാധനം ആ വിലക്ക് ഇത് അടിപൊളി. നമ്മൾ നോക്കിയ വണ്ടികളൊക്കെ വെച്ച് നോക്കണ സമയത്ത് ഈ ഒരു പ്രൈസിൽ ഇത്ര അധികം ഫീച്ചേഴ്സ് വെച്ചിട്ടുള്ള വേറൊരു വണ്ടി ഞാൻ ഇപ്പോഴാണ് കാണുന്നത് അല്ലേ. സെറ്റ് അല്ലേ, വലിപ്പം നോക്കിയിട്ടുണ്ടെങ്കിൽ കണ്ടില്ലേ, വലിയ വണ്ടിയാണ്. ഇത് 2020-2021 മോഡൽ വരുമ്പോ അതിന്റെ കുറെ ഫീച്ചേഴ്സിൽ വ്യത്യാസമുണ്ട്. അതുപോലെ അലോയ് വീൽസിന്റെ സൈസ് അത് 17 ഇഞ്ച് അല്ലെ, 18 ഇഞ്ച് ആയിട്ട് വരും. അങ്ങനെ കുറച്ച് ചേഞ്ചസും കാര്യങ്ങളൊക്കെ ഇതിൽ വന്നിട്ടുണ്ട്. ഇനി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമന്റ് ചെയ്യുക. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ അതില് ടെസ്റ്റ് ഡ്രൈവിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മള് ചെയ്യേലി. അപ്പോ ഇത്ര ഉള്ളല്ലോ, അപ്പൊ ഇന്നത്തെ വ്ലോഗ് ഇവിടെ വെച്ച് നിർത്താം. കാരണം നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് എടുക്കണം, എന്ത് കുറച്ചുകൂടി പണികളുണ്ട്. അപ്പൊ അടുത്ത വീഡിയോ കാണുമായിരിക്കും. അപ്പൊ അയ്യോ അത് പറഞ്ഞില്ലേ, അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അവിടെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനോട് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ ടിൽ ദെൻ ബൈ.